അവതരിപ്പിക്കുന്ന നില വരുന്നു. അപ്പോൾ ഇത്തരമൊരു ഘട്ടത്തിൽ പൊതുജനങ്ങളുടെ മുന്നിൽ ഈ പ്രശ്നങ്ങളിൽ വ്യക്തത വരുത്തുന്നതിന് വേണ്ടിയേ അത് ജനാധിപത്യ സംവിധാനത്തിൽ ജനങ്ങളോട് ഉത്തരവാദിത്വമുള്ള ഒരു സർക്കാരിൻ്റെ കടമയാണെന്ന് തിരിച്ചറിഞ്ഞുകൊണ്ടാണ് ഈ കാര്യങ്ങൾ ഇപ്പോൾ നിങ്ങൾ മുഖേന ജനങ്ങളുമായി സംവദിക്കുന്നതിന് തയ്യാറായിട്ടുള്ളത്. ഉന്നത വിദ്യാഭ്യാസ മേഖലയിലെ ചില പ്രശ്നങ്ങളെക്കുറിച്ച് ചാൻസലർ കൂടിയായ ബഹുമാനപ്പെട്ട ഗവർണർ 2021 December 8 ഒരു കത്തയച്ചിരുന്നു. ആ കത്തിൽ അദ്ദേഹം ചില കാര്യങ്ങൾ ഉന്നയിച്ചിരുന്നു. അദ്ദേഹത്തിൻ്റെ ഉത്കണ്ഠ സർക്കാർ അവഗണിക്കുകയല്ല ചെയ്തു, അത് ഗൗരവത്തിലെടുക്കുകയും ഗൗരവത്തോടെ അത് ഉൾക്കൊള്ളുകയും അതേ ദിവസം തന്നെ അദ്ദേഹത്തിൻ്റെ കത്തിൽ ഉന്നയിച്ച കാര്യങ്ങൾക്കുള്ള സർക്കാരിൻ്റെ കാഴ്ചപ്പാട് എന്താണ് എന്നത് അദ്ദേഹത്തെ അറിയിക്കുകയും ചെയ്തു. അറിയിച്ച രീതിയും ശ്രദ്ധിക്കേണ്ടതാണ്. നമ്മുടെ സർക്കാരിലെ ഏറ്റവും ഉയർന്ന ഉദ്യോഗസ്ഥനാണ് ചീഫ് സെക്രട്ടറി. അപ്പോൾ സംസ്ഥാന സിവിൽ സർവീസിലെ ഏറ്റവും ഉയർന്ന ഉദ്യോഗസ്ഥനായ ചീഫ് സെക്രട്ടറിയും സീനിയർ IAS ഉദ്യോഗസ്ഥനായ ധനകാര്യ വകുപ്പ് അഡീഷണൽ ചീഫ് സെക്രട്ടറിയും ബഹുമാനപ്പെട്ട ഗവർണറെ കാണുകയുണ്ടായി. അത് ഈ മറുപടി നൽകുന്നതിന് കൂടിയായിരുന്നു. അതിൻ്റെ ഭാഗമായി കാര്യങ്ങൾ അവർ അദ്ദേഹത്തോട് വിശദീകരിക്കുകയും ചെയ്തു. ഇതിനുശേഷം ധനകാര്യമന്ത്രി അദ്ദേഹത്തെ പിറ്റേ ദിവസം കണ്ടു. ധനകാര്യമന്ത്രി കാണുമ്പോൾ അദ്ദേഹത്തെ ധനകാര്യമന്ത്രിയോടൊപ്പം ചീഫ് സെക്രട്ടറിയും ധനകാര്യ സെക്രട്ടറിയും കൂടി ഉണ്ടായിരുന്നു. അദ്ദേഹത്തിൻ്റെ അഭിപ്രായങ്ങളെല്ലാം നേരിട്ട് കേൾക്കുന്നതിന് വേണ്ടിയാണ് ഈ സംവിധാനങ്ങൾ ഉണ്ടാക്കിയത്. ഞാനിവിടെ ഈ ദിവസങ്ങളിൽ കണ്ണൂരിലായതുകൊണ്ട് അദ്ദേഹത്തെ നേരിൽ കാണാൻ കഴിഞ്ഞിട്ടില്ല. പക്ഷേ ഫോണിൽ ബന്ധപ്പെടുകയും ഞങ്ങൾ തമ്മിൽ സംസാരിക്കുകയും ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ കേരളത്തിലെ സർവകലാശാലകളുടെ നേതൃത്വം എടുത്താൽ അതിൽ വ്യത്യസ്ത ഘട്ടങ്ങളിൽ വ്യത്യസ്ത രീതികളുണ്ടായിട്ടുണ്ട്. പക്ഷേ ഈ ഘട്ടം ഉറപ്പിച്ച് പറയാൻ കഴിയും, വളരെ മികവാർന്ന അക്കാദമിക് വിദഗ്ധരെ തന്നെയാണ് ഓരോ സ്ഥാപനത്തിലും തലപ്പത്ത് കൊണ്ടുവരുന്നതിന് ശ്രദ്ധിച്ചിട്ടുള്ളത്. ഇത് കഴിഞ്ഞ സർക്കാരിൻ്റെയും ഈ സർക്കാരിൻ്റെയും ഒരു പ്രത്യേകത മാത്രമല്ല, LDF സർക്കാരുകൾ അധികാരത്തിലിരുന്ന ഘട്ടത്തിലൊക്കെ ഇത്തരത്തിലുള്ള അക്കാദമിക് മികവുള്ളവരെ നമ്മുടെ യൂണിവേഴ്സിറ്റികളുടെ തലപ്പത്ത് കൊണ്ടുവരാൻ പ്രത്യേകം ശ്രദ്ധിച്ചിട്ടുണ്ട്. അവർ ദേശീയാടിസ്ഥാനത്തിലും അന്തർദേശീയമായി വരെ പേരുകേട്ട ആളുകൾ ചിലരുണ്ടായിരുന്നു എന്നുള്ളത് കഴിഞ്ഞ ചില ദശാബ്ദങ്ങളിലെ അനുഭവമെടുത്താൽ നമുക്ക് ഓർമ്മയിൽ തെളിയും. ഒരു പേര് UR അനന്തമൂർത്തി, മൈക്കിൾ തരകൻ, കെ എൻ പണിക്കർ, രാജൻ ഗുരിക്കൽ,
ഗംഗൻ പ്രതാപ്, കെ ടി ജയകൃഷ്ണൻ, അൻവർ ജഹാൻ സുബേരി, എൻ പി ഉണ്ണി, ഇത് ചില പേരുകൾ. ഇവരെല്ലാം അവരുടെ മേഖലകളിൽ വ്യക്തിമുദ്ര പതിപ്പിച്ചവരാണ്. എന്നാൽ ഇത്തരമൊരു സമീപനം എൽ ഡി എഫ് നിർബന്ധ ബുദ്ധിയോടെ സ്വീകരിച്ചെങ്കിലും ഇതിൽ നിന്ന് വ്യത്യസ്തമായ ചില അനുഭവങ്ങളും നമ്മുടെ കേരളത്തിന് ചില ഘട്ടങ്ങളിൽ ഉണ്ടായിരുന്നു. നിങ്ങളെല്ലാം അറിയാവുന്നവരാണ്, ഞാനതിൻ്റെ വിശദാംശങ്ങളിലേക്കൊന്നും പോകുന്നില്ല. 24 മണിക്കൂർ സർവകലാശാലയിൽ പഠിപ്പിച്ച അധ്യാപക പരിചയമില്ലാത്ത വ്യക്തികളെ വരെ യൂണിവേഴ്സിറ്റിയുടെ തലപ്പത്തിരുത്തിയിരുന്നു ചിലർ. അത്തരമൊരു പരാതി ഞങ്ങളെക്കുറിച്ചൊരു കാലത്തും വന്നിട്ടില്ല. അങ്ങനെ ചെയ്തവർ ഇപ്പോൾ ഈ മേഖലയുടെ ഗുണമേന്മയെക്കുറിച്ച് വ്യാകുലപ്പെടുന്നവരായിട്ട് രംഗത്ത് വരുന്നുണ്ട്. ഞാൻ ഈ ആളുകളുടെ പേരുകളൊന്നും എടുത്തു പറയുന്നില്ല എന്ന് മാത്രം, അതൊരു മര്യാദയല്ല എന്നുള്ളതുകൊണ്ട് പറയാതിരിക്കുന്നത്. പക്ഷേ ഒരു കാര്യം ഓർക്കുന്നത് നല്ലതാണ്. കേരളത്തിലെ ഒരു സർവകലാശാലയുടെ വൈസ് ചാൻസലർ